കൊടുക്ക നീലൊന്ന് കൊടുക്ക എല്ലാരെയും 200 Untuk punya sehat lo. Saya kata ini belum problem, Resources here. भाई ड्रॉप खत्म हो गया भाई लास्ट എന്താ ചെയ്യാ ഞാൻ ഇതില് മാഗ് ഉണ്ട് നെറ്റ് കിട്ടില്ല Thanks. ലൂട്ടൊക്കെ കഴിഞ്ഞു മേലെ ആ ഭായി enemy Enemy spotted. Enemy spotted. Help me. Thanks.
ഓ കഴിഞ്ഞില്ല എനിമിയൊക്കെ. Enemy spotted. ഭായി മെഡുണ്ടാ? ഇതേതാ മിഡി വാ ഭായി ഇതിലേതാ സ്കോഡ് ഏതാ എനിക്ക് മനസ്സിലാവില്ലല്ലോ. നമ്മളെ സ്കോഡ് മാത്രമേ